ഹലോ, വെൽക്കം ടു തങ്കുസ് വ്ളോഗ്സ്. ഇന്ന് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത് രസമാണ്. ഓണമൊക്കെ അല്ലേ, അതുകൊണ്ട് നമുക്കൊരു രസം എങ്ങനെയാണ് രസപ്പൊടിയൊന്നും ഇല്ലാണ്ട് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ് നമ്മളിവിടെ എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ മെയിനായിട്ട് വേണ്ടത് വാളംപുളി, അത് ഒരു നാരങ്ങയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മല്ലി, ഒരു ടീസ്പൂൺ കുരുമുളക്, ഒരു ടീസ്പൂൺ ജീരകം, അത് പൊടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ തക്കാളി അരച്ചും വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ ജീരകം, മല്ലി, കുരുമുളക് ഇതൊന്ന് നമുക്ക് ക്രഷ് ചെയ്തെടുക്കാം. ഫൈനായിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുന്ന പോലെ. ഇടയ്ക്ക് ഒന്ന് കടിക്കുന്നത് നല്ലതാണ് കുരുമുളകൊക്കെ, അപ്പോൾ അതുകൊണ്ട് ക്രഷ് ചെയ്തെടുത്താൽ മതി. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അത് പൊടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് വെളുത്തുള്ളിയും കൂടെ വെച്ചിട്ട് അതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അങ്ങനെ ചെയ്താൽ മതി. ഇനി നമുക്ക് ഇപ്പോൾ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഓയിൽ ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിടേണ്ടത് വറ്റൽ മുളകാണ്. അപ്പോൾ അത് ഒക്കെ നമ്മുടെയൊക്കെ ഓരോ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് എത്ര നമ്പർ കറക്റ്റായിട്ട് അങ്ങനെയൊന്നുമില്ല, നമ്മുടെ എരിവിനനുസരിച്ചൊക്കെ നമുക്ക് ചേർക്കാം. എരിവെന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂൺ കുരുമുളക് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എരിവ് അത് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്യാമെന്നാണ്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ താഴെ ഉലുവ പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്തത്. അപ്പോൾ അതും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ താഴെ തന്നെ മതി, അത് കായപ്പൊടി, അതും കൂടെ നമുക്ക് ആഡ് ചെയ്യാം. അപ്പോൾ ഈ കൂടെ തന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും അതിൻ്റെ കൂടെ തന്നെ മല്ലിയിലയും കൂടെ ഇട്ടിട്ട് ഒന്ന് നല്ലതായിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം നമ്മുടെ വറ്റൽമുളകൊക്കെ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് വലിയ തക്കാളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതൊന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനി അര ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ആദ്യമേ തന്നെ ചേർത്താലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പം അര ടീസ്പൂൺ താഴെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ള നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന മസാല, അപ്പം അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി, കുരുമുളക്, മല്ലി, ജീരകം. ജീരകം നല്ല ജീരകമാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യാം. എന്നിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് ഒന്ന് ഒരു തിളയൊന്ന് വരണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് ജസ്റ്റ് ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ഈ മസാലകളൊക്കെ ആഡ് ചെയ്തപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് രസത്തിൻ്റെ. അപ്പം നമ്മുടെ കയ്യിലുള്ള സാധനങ്കളെല്ലാമാണ് ഇപ്പോൾ രസപ്പൊടി ഇല്ലെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്നായിട്ട് ഉണ്ടാക്കാം കേട്ടോ ഇത്. അപ്പോൾ ഇത് ഒരു നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആഡ് ചെയ്യേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പുളി, വെള്ളത്തോട് ആ വെള്ളമാണ് നമുക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പം അത് രസം എന്ന് പറഞ്ഞാൽ കുറുകി ഇരിക്കുന്നതല്ല, ഒരു നീണ്ടാണ് ഇരിക്കുന്നത്. അപ്പം അതനുസരിച്ചുള്ള വെള്ളം നമ്മൾ ആഡ് ചെയ്യണം. ഈ പുളി ഒഴിച്ചതിന് ശേഷം കുറച്ചും കൂടെ നമുക്ക് അതിൻ്റെ ഇത് നോക്കിയിട്ട് നമുക്കതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിനി അത് ഒരു 15 മിനിറ്റ് എങ്കിലും ഒന്ന് കുക്ക് ചെയ്യണം. കാരണം പുളി വേകാനുള്ള സമയം നമ്മൾ കൊടുക്കണം. പുളി വെന്തില്ലെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് വേറെ വ്യത്യാസമായിരിക്കും. അതുകൊണ്ട് ഒരു 15 മിനിറ്റ് എങ്കിലും അതൊന്ന് ചെറിയ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മളത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഈ സമയത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ, ഞാനിപ്പം ഇവിടെ 2 ടീസ്പൂൺ ഉപ്പാണ്, അപ്പോൾ 2 ടീസ്പൂൺ ഉപ്പും കൂടെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവിടെ എന്നിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് അതൊന്ന് ഒരു 15 മിനിറ്റ് വെക്കാം. അപ്പോൾ ഇപ്പം 15 മിനിറ്റ് കഴിഞ്ഞു. അപ്പം നമ്മുടെ രസം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള രസമാണിത്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യാൻ കമൻറ്റ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം.